ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ജിലേബിയാണ്. നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് ജിലേബിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനാദ്യമായിട്ട് വേണ്ടത് 1.5 കപ്പ് പഞ്ചസാര വേണം. പിന്നെ വേണ്ടത് 1.5 കപ്പ് വെള്ളം വേണം. രണ്ടും തുല്യ അളവിൽ തന്നെ എടുക്കണം. 1.5 കപ്പ് പഞ്ചസാരയ്ക്ക് 1.5 കപ്പ് വെള്ളം തന്നെ എടുക്കുക. പിന്നെ വേണ്ടത് ഫുഡ് കളറാണ്. യെല്ലോ ഫുഡ് കളറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഏലക്കായ പൊടിച്ചത് 1/2 ടീസ്പൂണ്. പിന്നെ ലെമൺ ജ്യൂസ് 1/2 ടീസ്പൂണ്. പിന്നെ മൈദ 1 കപ്പ് മൈദ. പിന്നെ ബേക്കിംഗ് പൗഡർ വേണം, അത് 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ. പിന്നെ ഒരു കട്ട തൈര് 1/2 കപ്പ് കട്ട തൈര് വേണം. പിന്നെ കോൺഫ്ലോർ വേണം. കോൺഫ്ലോർ ഒരു 3 ടേബിൾ സ്പൂൺ. ഇതാണ് നമുക്ക് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ. അത് പൊരിച്ചെടുക്കാനുള്ള ഓയിലും വേണം. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഒരു ഇൻസ്റ്റൻറ്റ് ജിലേബി ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജിലേബി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യമായി തന്നെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയുടെ അതേ അളവിൽ തന്നെ 1.5 കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നതാണ്. 1.5 കപ്പ് വെള്ളം ഈ പഞ്ചസാരയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കുക. നമുക്കിത് തിളയ്ക്കുന്ന വരെ ഇളക്കി കൊടുക്കാം. നൂൽപ്പരുവമാകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. പഞ്ചസാരപ്പാനി നമ്മൾ റെഡിയാവാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് ജിലേബിക്കുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി 1 കപ്പ് മൈദ, ഒരു പാത്രം എടുത്തിട്ട് 1 കപ്പ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ടതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് 1/2 കപ്പ് കട്ട തൈര്, അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ. തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് യെല്ലോ ഫുഡ് കളറാണ് ഞാൻ ചേർക്കുന്നത്. ഒരു നുള്ള് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഈ മാവ് നല്ലപോലെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സാക്കി എടുക്കുക. ഒരു ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് നല്ലോണം മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതൊരു നൂൽപ്പരുവം ആകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കുക. നമുക്ക് കയ്യിൽ വെച്ച് ഇങ്ങനെ നൂൽപ്പരുവം ആയോ നോക്കായിട്ടില്ല, ഒന്നുകൂടി തിളക്കട്ടെ.
നമ്മുടെ ജിലേബിയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ജിലേബി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒരു ബോട്ടിൽ അതെടുക്കുക. ഇതാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. ഇതില്ലാത്തവർക്ക് പാലിൻ്റെ കവർ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ കേക്കിനൊക്കെ ഐസിങ് ഇടുന്ന ആ ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കാം. അങ്ങനെ എന്തായാലും എടുക്കാം. ഞാനിപ്പോൾ ഇതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ മാവ് ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ് വേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കണം. നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു നൂൽ പരുവത്തിൽ ആയി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഷുഗർ സിറപ്പും ജിലേബിയുടെ ബാറ്ററും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പൊരിച്ചെടുക്കാം. ജിലേബി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് അടുപ്പ് കത്തിക്കാം. ഒരു പാത്രം വെച്ച് ചൂടാവാൻ വെക്കാം. ഇവിടെ പാത്രം ചൂടായിട്ടുണ്ട്. ജിലേബി ഉണ്ടാക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ ഓയിൽ ഒഴിക്കരുത്. ജിലേബി നമ്മൾ ചുറ്റിച്ച് വരുമ്പോൾ ശരിയായിട്ട് വരില്ല. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ജിലേബിയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ജിലേബി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗമായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രമേ ഈ ബാറ്ററിയിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. തീ കൂട്ടി വെച്ചതിന് ശേഷം മാത്രമേ ബാറ്ററി പാരം ഇതിലൊഴിക്കാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ ഇത് പൊന്തി വരികയുള്ളൂ. തീ കുറച്ച് വെച്ചതാണെങ്കിൽ ഇനി ഷേപ്പ് ഇല്ലാതെ വരും. അപ്പം നല്ലോണം തീ കൂട്ടി വെച്ചതിന് ശേഷം ബാറ്ററി ഒഴിക്കുക. എന്നിട്ട് തീ താത്തി കുറച്ച് വെക്കുക. അങ്ങനെ നമ്മുടെ ജിലേബി റെഡി ആയിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഓരോന്നായിട്ട് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പഞ്ചസാര പാനി ഇതിലേക്ക് നന്നായിട്ട് കയറി വരണം. കുറച്ച് സമയം പഞ്ചസാര പാനിയിൽ ഇട്ട് വെച്ചിട്ട് തിരിച്ചും മറിച്ചും പഞ്ചസാര പാനിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. നല്ലോണം പാനി എന്ന് പിടിച്ചതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ജിലേബി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ജിലേബി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു.